ഗൈസ് അപ്പോൾ നമ്മൾ കൈക്കൊരു വലിയ കണ്ണുണ്ടായിരുന്നു. ചെറിയ കണ്ണ് ഞങ്ങളെ കുളത്തേക്ക് ഇട്ടു. വലിയ കണ്ണനാണെങ്കിൽ ചെറിയ കണ്ണനാണെങ്കിൽ അത് തൊലി ഫുള്ള് തിന്നുകൊണ്ട് കണ്ണൻ ചത്ത്. കുറച്ച് ജീവൻ മാത്രം ബാക്കിയുള്ളൂ. നമുക്ക് ഈ പാട്ടിക്ക് ഇട്ടുകൊണ്ട് കല്ലുപ്പ് ഇട്ടുകൊണ്ട് രക്ഷിക്കാം. നമുക്ക് വെള്ളം നടക്കാം. ഓക്കെ, ഇനി കല്ലുപ്പിടാം. നമുക്ക് മീനെ എടുത്ത് പോകും. ഇനി നമുക്ക് രക്ഷപ്പെടുക നോക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.